ഹായ് എവരി വൺ, വെൽക്കം ടു പി കെ ടോക്സ്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ്. ആദ്യമേ നമുക്ക് എന്താണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ഇതിൻ്റെ ഉപയോഗം വരുന്നത് എപ്പോഴാണ് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് നോക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, എം ജി യൂണിവേഴ്സിറ്റിയിൽ യു ജി ചെയ്തതിന് ശേഷം പി ജി ചെയ്യാനായിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങും. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന പി ജിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഡിഗ്രി കോഴ്സാണ് എം ജിയിൽ ചെയ്തത് എന്ന് തെളിയിക്കുന്ന ഒരു എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും വാങ്ങണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ വാങ്ങിച്ചത് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ്. ഇതുപോലെ തന്നെ നമ്മൾ യു ജി ചെയ്തത് കേരള യൂണിവേഴ്സിറ്റിയിലാണെന്ന് വയ്ക്കുക, പി ജി ചെയ്യാൻ പോകുന്നത് എം ജി യൂണിവേഴ്സിറ്റിയിലാണെന്ന് വയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും, അതേപോലെ തന്നെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ്. ഓക്കെ, ഈ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് വാങ്ങേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം വരുന്നത് അഡ്മിഷൻ സമയത്താണ്. അതായത് കേരള യൂണിവേഴ്സിറ്റി എം ജി പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേരളത്തിൽ തന്നെയുള്ള വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി പഠിച്ചതിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ പി ജി ചെയ്യാൻ വരുമ്പോൾ അഡ്മിഷൻ സമയത്താണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നത്. ഒരു പക്ഷേ നമുക്ക് അഡ്മിഷൻ സമയത്ത് ഇത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കൊടുത്താലും മതിയാകും. ഒരു പക്ഷേ നിങ്ങളിത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ റിസൾട്ട് വരുമ്പോൾ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന യു പി ജി കോഴ്സിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് ആയിട്ടിരിക്കും ഈ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. അതൊഴിവാക്കാൻ വേണ്ടി കൃത്യമായിട്ട് നമ്മൾ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും വാങ്ങി അഡ്മിഷൻ സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒരു ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലോ തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വരുന്നത് കേരളയ്ക്ക് പുറത്തുനിന്നുള്ള, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തുനിന്നുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി പഠിച്ചതിന് ശേഷം ഹയർ എഡ്യൂക്കേഷനായിട്ട് കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വരുമ്പോഴാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നത്. ഇനി നമുക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഡോക്യുമെൻ്റായിട്ട് വേണ്ടുന്നത് ആപ്ലിക്കേഷൻ ഫോമാണ്. ഈ ആപ്ലിക്കേഷൻ ഫോം നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് കൗണ്ടറിൽ നിന്ന് പൈസ കൊടുത്ത് ഫോം വാങ്ങിക്കാം. അപ്പോൾ ഈ ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ടാകും. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടി, അതേപോലെ രണ്ടാമത്തേന്ന് റെക്കഗ്നേഷന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഒരു പക്ഷേ നമ്മൾ പഠിച്ച ഡിഗ്രി കോഴ്സ് കേരള യൂണിവേഴ്സിറ്റിയിൽ റെക്കഗ്നൈസ് ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ അത് ആ പാർട്ട് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ നമ്മൾ കൊടുക്കണം. അങ്ങനെ റെക്കഗ്നേഷനോടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫീസിനകത്ത്, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രമുള്ള ഫീസല്ല കൊടുക്കേണ്ട, ഫീസിനകത്ത് ചെറിയ വ്യത്യാസം ഉണ്ടാകും. അത് ആ ഫോമിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടാകും. രണ്ടാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഫീ റെസിപ്റ്റ് ആണ്. ഫീസ് അടയ്ക്കാനുള്ള രണ്ട് മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്നേ നമുക്ക് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാം, അതിനുള്ള ലിങ്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ കൗണ്ടറിൽ പോയി ഫീസ് അടയ്ക്കാൻ പറ്റും. ഫീസ് എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഉള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നമ്മൾ ഡിഗ്രി പഠിച്ചത് എന്നുണ്ടെങ്കിൽ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഫീസ് എന്ന് പറഞ്ഞാൽ 210 രൂപയാണ്. ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ ഫീസ് കൂടെ അടയ്ക്കേണ്ടി വരും. അതല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൗണ്ടറിൽ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാണെന്നുണ്ടെങ്കിൽ 210 രൂപയാണ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഫീസ്. അതൊരു പക്ഷേ കേരളത്തിൽ നിന്ന് പുറത്താണ് ഡിഗ്രി പഠിച്ചത് എന്നിട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീസിൽ വ്യത്യാസം വരും. അത് 360 രൂപയാണ് 2019 പറയുന്നത്. നിങ്ങൾ ഈ ഫോം വീഡിയോ കേൾക്കുന്ന സമയത്തുള്ള ഫീസ് അത് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക. കേരളത്തിനകത്ത് തന്നെയാണ് ഡിഗ്രി പഠിച്ചിട്ട് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഫീസ് 210 രൂപ. 360 എന്ന് ഞാൻ പറഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും, അല്ല സോറി, കേരളത്തിൽ നിന്നും പുറത്ത് ഡിഗ്രി പഠിച്ചതിന് ശേഷം എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോഴുള്ള ഫീസാണ്. ഇനി അതേപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് നിന്നാണ് ഡിഗ്രി പഠിച്ചതെന്നുണ്ടെങ്കിൽ ഫീസിന് വ്യത്യാസമുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്യുക. ഇനി അതേപോലെ നമുക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കൂടെ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഫീസിൽ വ്യത്യാസം വരും. അപ്പോൾ ഏതൊക്കെ കോഴ്സുകൾക്കാണ്, അല്ലെങ്കിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലുള്ള കോഴ്സുകൾക്കാണ് റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നത് എന്നുള്ളത് കേരള യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്, ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പികളാണ് വേണ്ടുന്നത്. അത് ഒന്നുകിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ്, 10th 12th സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ TC അല്ലെങ്കിൽ
കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഇത്രയും സർട്ടിഫിക്കറ്റുകൾ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തതായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്. ഇത് നമുക്ക് അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റി ഓഫ് കേരള എന്ന പേരിലാണ് നമ്മൾ പോസ്റ്റൽ വഴിയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അയക്കേണ്ടത്. അതല്ല, നമുക്ക് പെട്ടെന്ന് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂണിവേഴ്സിറ്റി പോയി നേരിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് ആപ്ലിക്കേഷൻ ഫോമെല്ലാം ഫില്ല് ചെയ്ത് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കൗണ്ടറിൽ കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ല, യൂണിവേഴ്സിറ്റി പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ പോസ്റ്റലിൽ അയക്കുക. അപ്പോൾ അങ്ങനെ അയക്കുന്ന ഒരു കവറൂടെ വെക്കേണ്ടി വരുമായിരിക്കും. അതായത് നമുക്ക് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കവറൂടെ വെക്കേണ്ടി വരുമായിരിക്കും. അപ്പം ഇത്രയുമാണ് ഡോക്യുമെൻറ്റ്സ്. ഫീസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കേരളത്തിനകത്ത് തന്നെയുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി കംപ്ലീറ്റ് ആയതിനു ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 210 രൂപയാണ് ഫീസ്. ഫോം ഡൗൺലോഡ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫോമിൻ്റെ ഫീസ് ഇവിടെ അടയ്ക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഫീസ് ഇത് തന്നെയാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ.